രാവിലെ 7 മണിക്ക് ഇവിടെ വന്നിട്ട് ഈ ഇവർക്ക് വേണ്ട അതുപോലെ ചാനലുകാർ വരുന്നോ അവർക്കൊക്കെ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് ഞങ്ങൾ നിൽക്കുകയാണ്. എനിക്ക് ആദ്യമുള്ളതാണ് എൻ്റെ ചെറിയ മക്കളാവുമ്പോൾ തന്നെ ഞാൻ. പ്രിയപ്പെട്ട ചങ്ങുകളെ, ഈ ഒരു പ്രിയപ്പെട്ട അമ്മമാരെ ആർക്കെങ്കിലും മറക്കാൻ പറ്റുമോ? നമ്മുടെ ഹരിതകർമ്മസേന ടീമാണ് ഇവർക്കാണ് 10 കോടി രൂപ ലോട്ടറി അടിച്ചത്. ഇപ്പോൾ ഈ അടുത്ത മൺസൂൺ ബമ്പർ കേരള ലോട്ടറി. വലിയ സന്തോഷം. എല്ലാവരും ഒരുപാട് പ്രയാസങ്ങളിൽ കഴിയുന്ന അമ്മമാരാണ് കേട്ടോ. അവരുടെയൊക്കെ കാര്യങ്ങൾ ശരിക്കും അറിയുകയാണെന്നുണ്ടെങ്കിൽ വളരെ വിഷമം തോന്നും. എൻ്റെ നാട്ടിൽ നിന്ന് കുറച്ചേ ഉള്ളൂ ഈ ഇവരെ നാട്ടിലേക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു, ഇവരെ കണ്ട് പ്രത്യേകം അഭിനന്ദിച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇവർ കുറച്ച് കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്തു. ചിലതൊക്കെ കേൾക്കുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരും. കാരണം അത്രത്തോളം ഇവർക്ക് ജീവിതത്തിൽ കഷ്ടപ്പാട് കൊണ്ടാണ് ഇന്ന് ഈ ഒരു ജോലിക്കൊക്കെ ഇവർ വരുന്നത്. അത്രത്തോളം പറയാൻ ഒരുപാടുണ്ട്, ഇവർക്ക് കണ്ണീരിൻ്റെ കഥയാണ് ഒരുപാട് പറയാനുള്ളത്. ഏതായാലും ദൈവം കനിഞ്ഞു നൽകിയ ആ വലിയൊരു സമ്മാനം ചെറുതായില്ല എന്നുള്ളതാണ്, അത് വേസ്റ്റായില്ല, ഏറ്റവും അർഹതപ്പെട്ട കൈകളിലേക്കാണ് അത് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്താ ചേച്ചിൻ്റെ പേരെന്താ? ഷീജ. ആ ഷീജേച്ചി, നിങ്ങളെ ടീം എല്ലാവരും ഉണ്ടല്ലേ? അപ്പോൾ വളരെ സന്തോഷം. നിങ്ങളൊക്കെ നേരിട്ട് കാണാൻ വേണ്ടി നമ്മൾ വന്നതാണ്. വളരെ സന്തോഷം, കാരണം അർഹതപ്പെട്ട കൈകളിലാണ് അല്ലേ? അല്ലേ, എന്ത് തോന്നുന്നു? എല്ലാവർക്കും ഒന്ന് കിട്ടിയപ്പോൾ സന്തോഷമായി. കുറെ ആൾക്കാർക്ക് ബാങ്കിൽ കടങ്ങളുണ്ട്, പിന്നെ വീട് വെക്കാത്തവരുണ്ട്. അത് ഈ ഇതൊക്കെ ഉള്ളതുകൊണ്ട്, ഈ പൈസ കിട്ടിയോണ്ട് എന്താണ് അങ്ങനെയൊക്കെ ചെയ്യാനും ഒക്കെ. ഇതൊട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലേ? ഇല്ല, ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. ബാങ്കിൽ ചെന്നപ്പോ തന്നെ പോയിട്ടും കൂടെ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഞങ്ങൾ പരസ്പരം ചോദിക്കുകയാണ്, അടിച്ചോ അടിച്ചോ എന്നുള്ളത്. പിന്നെ ഒന്നിച്ച് ഞങ്ങളെ നിർത്തി ഫോട്ടോ ഒക്കെ എടുപ്പിച്ച് എന്നിട്ട് ആ സമയത്താണ് മനസ്സിലാവുന്നത് അടിച്ചിക്കുന്നു. ഒറ്റ പൈസ ഇതുവരെ കിട്ടിയില്ലല്ലോ ലോട്ടറി ഒന്നും എടുത്തിട്ട്. ചേച്ചിക്ക് എത്ര മക്കളാണ്? 3 മക്കൾ. എന്റെ വീട്ടില് ഭയങ്കര കഷ്ടപ്പാട്. 3 പെൺകുട്ടികളും, ഒരാങ്ങളിയായിരുന്നു. അപ്പോ കല്യാണം കഴിച്ചതിന് ശേഷമാണ് എനിക്കൊരു സുഖം കിട്ടിയത്. എന്നാലും എന്റെ ഭർത്താവിനെ സഹായിക്കാനാണ് ഞാൻ ഹരിതകർമ്മസേനയിൽ വന്നതന്നെ. എന്ത് തൊഴിലും എടുക്കണം എന്നുള്ളൊരു മനസ്സെനിക്ക് ആദ്യമേ ഉണ്ട്. ആ അതിലാണ് ഈ ഹരിതകർമ്മസേനയിൽ വന്നത്. ഞങ്ങളെ മെമ്പറും പിന്നെ CDS മെമ്പറായ എന്താണ് ഒരു പേര് പറഞ്ഞു, അവരും ഒക്കെയാണ് ഇതിലേക്ക് കൊണ്ടുവന്നതും. ഞങ്ങളിങ്ങനെ പൈസ ഞങ്ങളെ പെണ്ണുങ്ങൾക്ക് കിട്ടിയാൽ അതെങ്ങനെ ഇതാക്കണമെന്ന് അറിയില്ല. പക്ഷേ എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എൻ്റെ ഭർത്താവ് തീരുമാനിക്കുന്നതുകൊണ്ട് ഞാൻ അവർക്കാണ് വിട്ടുകൊടുക്കുക. അവർ തീരുമാനിക്കും. പിന്നെ വീടൊന്ന് കുറച്ചുകൂടെ നന്നാക്കണം. പിന്നെ ആഗ്രഹങ്ങൾ, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളുള്ളൂ. ഏതായാലും ഇതുകൊണ്ട് നിങ്ങളുടെ കുടുംബം നന്നായിട്ട് എന്താ പറയാ സന്തോഷകരമായി മുന്നോട്ട് പോട്ടെ. എല്ലാ കാര്യങ്ങളും ചേച്ചിമാരൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. ഒരു ചേച്ചിക്ക് അസുഖമായിരുന്നു, അപ്പൊ കുറെ പൈസ ചെലവായി. എന്നെ കൊണ്ട് കഴിയുന്നത് അവർക്കൊക്കെ കുറേശ്ശെ കൊടുക്കണം. ആയിക്കോട്ടെ, നല്ല മനസ്സാണ് അത്. അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാം കൊണ്ടും. ഞാനും വളരെ ഹാപ്പിയാണ് നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചത്. എല്ലാവരും എല്ലാം കൊണ്ടും കേട്ടോ, നിങ്ങളെ മനസ്സിൽ നിങ്ങൾ എന്താ പറയുക, ദേവിയാണ് അനുഗ്രഹിച്ച്. എന്താ വെച്ചാൽ ഈ 1 മാസം മുന്നേ ഞാൻ കളിയാട്ടക്കാവിലേക്ക് എനിക്കൊരു അസുഖം വന്നു. ഞാൻ വേഗം നേർച്ചു വന്നു കളിയാട്ടക്കാവിലെ അമ്മയ്ക്ക്. അപ്പോൾ അതൊക്കെ പൈസ ഇല്ലെങ്കിലും ഭംഗിയായിട്ട് എനിക്ക് കഴിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അവരെന്നെ അനുഗ്രഹിച്ച് പറഞ്ഞു, അടുത്ത കൊല്ലം വരുമ്പോഴേക്കും ഇതിനെക്കാട്ടിലും ഇരട്ടി ഇരട്ടി പണം നിങ്ങൾക്ക് ഉണ്ടാവും. കളിയാട്ടക്കാവിലെ അമ്മ പിന്നെ അനുഗ്രഹവും, പിന്നെ ഭാര്യത്തമ്മ ദുർഗാദേവി. ഞാൻ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുന്ന ആളാണ്. രാമ വായന എനിക്ക് ആദ്യമുള്ളതാണ്. എൻ്റെ ചെറിയ മക്കളാവുമ്പോൾ തന്നെ ഞാൻ രാമായണം വായിക്കുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ വായിക്കുമ്പോൾ അവർ പറയും, നീ വായിക്കുന്നതുകൊണ്ട് അയൽവാസികളായ ഞങ്ങൾക്കും കൂടെ അതുകൊണ്ട് ഗുണം കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരാളാണ് ഞാൻ. അവർക്ക് ഗുണം കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞിക്കണേ എന്നോട്. എന്നാലും എൻ്റെ രാമായണം രാമൻ എന്നെ രക്ഷിച്ചു. ദേവി ഭഗവതി എൻ്റെ കൂടെ ഉണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ, ഇനി മുന്നോട്ടും അത്ര എനിക്കും പറയാനുള്ളൂ.